பவித்ரா கோல்டன் டைமண்ட்ஸ், பவித்ரா பில்டிங், கண்ணூர் ரோட், சக்கரக்கல், தலச்சேரி ரோட், மட்டனூர். ഏറ്റവും മാവിലാച്ചാൽ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം മാർച്ച് 11 ആരംഭിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് 10 വൈകിട്ട് കലവറ നിറക്കൽ ഘോഷയാത്ര മണയങ്ങാട് ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കളിയാട്ടത്തോടനുബന്ധമായ നാടെഴുന്നള്ളത്തിന് മാർച്ച് 6 തുടക്കമാകും. മാർച്ച് 6-7 തീയതികളിൽ വാരം, 8-9 തീയതികളിൽ മാച്ചേരി, 10 വലിയന്നൂർ മധുക്കോത്ത് കുടിക്കുമട്ട ഭാഗങ്ങളിലും മാർച്ച് 12 ക്ഷേത്ര പരിസരത്തുമാണ് എഴുന്നള്ളത്ത്. മാർച്ച് 10 വൈകിട്ട് കലവറ നിറക്കൽ ഘോഷയാത്ര മണയങ്ങാട് ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിക്കും. മാർച്ച് 11 വൈകിട്ട് കാവിൽ കയറലോടെ കളിയാട്ടത്തിന് ആരംഭം കുറിക്കുകയും പുതുതായി നിർമ്മിച്ച കിണറിന്റെ സമർപ്പണവും നടക്കും. രാത്രി ഏച്ചൂർക്കോട്ടം ശിവക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത് നടക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. 12 രാവിലെ കണ്ണങ്ങാട്ട് ഭഗവതി, പുല്ലൂർ കാളി തെയ്യങ്ങളും വൈകിട്ട് മണയങ്ങാട് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്തും നടക്കും. രാത്രി പ്രദേശവാസികളുടെ കലാസന്ധ്യയും അരങ്ങേറും. പത്മശ്രീ, ഇ പി നാരായണ പെരുവണ്ണാൻ, ക്യാപ്റ്റൻ സുനിൽകുമാർ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. മാർച്ച് 13 പുലർച്ചെ നരമ്പിൽ ഭഗവതി, കൊടിയിലത്തോറ്റം, രാവിലെ കണ്ണങ്ങാട്ട് ഭഗവതി, പുല്ലൂർ കാളി, വിഷ്ണുമൂർത്തി തെയ്യങ്ങൾ എന്നിവ കെട്ടിയാടും. ഉച്ചയ്ക്ക് 12 മേലേരി കയ്യേൽക്കലും ഭുവനേശ്വരി മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരലും രാത്രി 6 കളിയാട്ടത്തിന് സമാപനവും കുറിക്കും. മാർച്ച് 11, 12, 13 തീയതികളിലായി വളരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കാം. കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി നാട് എഴുന്നള്ളത്തോടും തിരുവായുധം എഴുന്നള്ളത്തോടുകൂടിയാണ് ഇപ്രാവശ്യത്തെ ഉത്സവം. 5 ക്ഷേത്രത്തിൻ്റെ പരിധിയിലുള്ള പ്രദേശങ്ങളിൽ തിരുവായുധം എഴുന്നള്ളത്ത്, അതായത് മാർച്ച് 6-7 വാരംഭാഗം, 8-9 മാച്ചേരി പ്രദേശം, 10 വലിയന്നൂർ മധുക്കൂത്ത് പന്നിയോട്ട് കുടിക്കപ്പെട്ട ഭാഗങ്ങളിൽ തിരുവായുധം എഴുന്നള്ളത്ത് നടക്കും. മാർച്ച് 10 ക്ഷേത്രത്തിൻ്റെ പരിസരത്തു നിന്ന് കലവറ നിറക്കൽ ഘോഷയാത്ര ഉണ്ട്. അതുപോലെ 11 ഉത്സവം ആരംഭിക്കും. 11 ഏച്ചൂർക്കോട്ടം ശിവക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത്, അതുപോലെ വിവിധ കലാപരിപാടി. KP വിജയൻ, MK ഉണ്ണികൃഷ്ണൻ, KP ധനഞ്ജയൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കരുതലിന്റെ സ്നേഹസ്പർശം, AKG മെമ്മോറിയൽ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കണ്ണൂർ.